മാലിന്യ നിർമ്മാർജ്ജനത്തിന് കൊണ്ടുപിടിച്ച നടപടികളുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ടു പോകുമ്പോഴും തോടുകളിലടക്കം കുമിഞ്ഞുകൂടുന്നത് വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. പയ്യന്നൂർ നഗരസഭയിലെ പുഞ്ചവാതിൽക്കൽ വയലിലൂടെയുള്ള തോടിന്റെ ദൃശ്യം ആരെയും ഞെട്ടിക്കുന്നതാണ്. പയ്യന്നൂർ നഗരസഭയിലെ ഒരു തോടാണിത്. ഇരു കരകളും കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഇരുവശത്തും വയലുകളുമാണ്. ഒഴുക്ക് നിലച്ച തോട്ടിലെ വെള്ളത്തിൽ പക്ഷേ നിറയെ പ്ലാസ്റ്റിക് ബോട്ടിലുകളും മറ്റ് മാലിന്യങ്ങളുമാണ്. ഓടയ്ക്ക് സമാനമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു തോട്. ഒരു മാസം കഴിയുമ്പോൾ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എത്തും. ഈ മാലിന്യം മുഴുവൻ ഒഴുകി പുഴയിലും കായലിലും ഒടുവിൽ കടലിലുമെത്തും. ആഗോള കടൽ മാലിന്യ സഞ്ചയത്തിന് പയ്യന്നൂരിൻ്റെ സംഭാവന. ഈ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള പ്രചരണങ്ങളെല്ലാം കൊണ്ടുപിടിച്ച് നടക്കുന്ന സമയമാണ്. ഒരുപാട് ഫണ്ട് അതിനു വേണ്ടി റേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്കും വസ്തുതകൾ ഇത്രയേറെ ചെയ്തിട്ടും നമ്മളെ ജലാശയങ്ങൾ, നമ്മളെ മുനിസിപ്പാലിറ്റികളിലും സമീപ പഞ്ചായത്തുകളിലും ഇത് നടക്കുന്ന ഭീകരമായ രീതിയിലുള്ള ഒരു മാലിന്യത്തിൻ്റെ പകർച്ചവ്യാധികളുടെ ഒരു കാലമാണ് ഇനി വരാനുള്ളത്. ജലാശയങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ട് നിറഞ്ഞു കവിയുക. ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ ഈ ഫണ്ട് ഉപയോഗിക്കുന്നത്? അത് കൃത്യമായിട്ട് ചെലവഴിക്കുന്നുണ്ടോ? ഇത് ശരിക്കും ഇനി മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഈ നാട്ടിലില്ലേ? ശരിക്കും ലാപ്സായി പോകുന്നത് അതിനേക്കാളും നല്ലതെന്ന് തോന്നുന്നു ചില സമയങ്ങളിൽ നമ്മൾ ആലോചിച്ചു നോക്കുമ്പോൾ. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലില്ലേ ഒരു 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 ജലാശയങ്ങളും മറ്റുമാണ് നമ്മളെ ഈ പരിസരങ്ങളിൽ കാണാനുള്ളത്. പഞ്ചായത്തുകളിലായാലും മുനിസിപ്പാലിറ്റികളിലായാലും ഇതേ അവസ്ഥയാണ്. അതിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന കൈവഴികളെല്ലാം ബ്ലോക്ക് ആവുന്നുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സർക്കാരിനുമാണ് പ്രധാന ഉത്തരവാദിത്വമെങ്കിലും നാട്ടുകാർക്കും ഈ പാതകത്തിന്റെ പ്രതിസ്ഥാനത്ത് നിന്നും മാറി നിൽക്കാനാകില്ല. എത്രയും പെട്ടെന്ന് തോടുകളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.